ശരി അനൂപ്, തിരിച്ചെത്താം. ഷിജുവും നമുക്കൊപ്പം ചേരുന്നു. ഷിജു, കേരളത്തിലെ തന്നെ, അനൂപ് സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ഒരു മാർക്കറ്റാണ്. ആ മാർക്കറ്റിൽ 10 മീറ്റർ അപ്പുറത്ത് ആളുകളുടെ ശ്രദ്ധ എത്തുന്ന ഇടമാണ്. ആ വഴി ഈ കുട്ടിയുമായി അങ്ങനെ അനായാസം പോകാൻ ആ സമയത്ത്, ഇപ്പോൾ പോയെന്ന് കരുതുന്ന സമയത്ത് സാധ്യമാണോ? അബ്ജദ്, ഒന്ന് ഈ സ്ഥലത്ത്, ഇതിപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം, ഇതിൻ്റെ പുറം വശം കാണാൻ കഴിയും. ഇത് മാലിന്യം മാത്രം തള്ളാൻ ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഇന്നിപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴാണ് ഈ ആൾക്കൂട്ടം വന്നിട്ടുള്ളത്. സാധാരണഗതിയിൽ ഇവിടെ ദുർഗന്ധമാണ്, അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇങ്ങോട്ട് വരാൻ കഴിയില്ല. വലിയ തോതിൽ മാലിന്യം നിക്ഷേപിക്കാൻ മാത്രമുള്ള ഒരു സ്ഥലമാണ്. ഇവിടേക്കാണ് ഇയാൾ കുട്ടിയുമായി വന്നത്. സാധാരണഗതിയിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. എത്ര വർഷം ഈ ആലുവ മാർക്കറ്റ്, ഏട്ടാ ആലുവ മാർക്കറ്റിന്റെ പണി എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട് ഇങ്ങനെ കിടക്കുന്നത്? ഇവിടെ ഇങ്ങനെ സാമൂഹ്യ വിരുദ്ധരൊക്കെ വന്നിരുന്ന ആരും സാമൂഹ്യ വിരുദ്ധര? അപ്പൊ ചേട്ടാ പെരുമ്പാവൂരും ഇവിടെ ഒന്ന് വന്ന് നോക്കി. അതായത് ഈ കാട്ടിലാണ് ഇവര് ബ്രാൻഡിങ് കുടിച്ച് എന്നിട്ട് കഞ്ചാവും വലിച്ച് ഇവിടെ കിടക്കണത്. ഒരാളും ഇവരടുത്ത് പേടിച്ചിട്ട് ഒരാൾ ചെല്ലൂല. പരാതി എത്ര പ്രാവശ്യം കൊടുത്താക്കണം? മുനിസിപ്പാലിറ്റിയിൽ, കോർപ്പറേഷനിലൊക്കെ എത്ര പ്രാവശ്യം പരാതി ചെന്നിട്ടുണ്ടെന്ന്? ആരാ തിരിച്ചു നോക്കണം? ഒരാളും തിരിഞ്ഞു നോക്കൂല. ഇതിപ്പോ എന്തിനു പറഞ്ഞു? നമ്മുടെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലൊന്ന് പോയി നോക്കി. അവിടുന്ന് നിസാര ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് നടന്നു പോയി. മാർക്കറ്റിൽ ഇയാൾ കുട്ടിയുമായി വരുമ്പോ ആരും ചോദിച്ചില്ലേ? അല്ല, അവിടെ യൂണിയൻകാർ ചോദിച്ചില്ല. അതാ ചേട്ടൻ കണ്ടാണല്ല, ചേട്ടൻ കണ്ടിട്ട് ആ ചേട്ടൻ ചോദിക്കുകയും ചെയ്തു ഈ കൊച്ചിനോട് എങ്ങോടാ പോണെന്ന് ചോദിച്ചു. അപ്പൊ അവർ മൂത്ര ഒഴിക്കാനാ പോണെന്ന് പറഞ്ഞു. ആ ചേട്ടൻ നേരിട്ട് കണ്ടതാ? ഇതാണ് അബ്ജോദ്. അതായത് ഇത് കണ്ടവരുണ്ട്, അയാൾ കൈപിടിച്ച് വരുന്നു, എന്റെ കുട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ വരുന്നത്. അതുകൊണ്ട് ആളുകൾ അക്കാര്യത്തിൽ കൂടുതൽ ഇടപെട്ടിട്ടില്ല. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ കുട്ടിയുടെ മൃതദേഹം കിടന്ന സ്ഥലം എന്ന് പറയുന്നത് അതീവ ദുർഗന്ധമുള്ളതാണ്. മാലിന്യം മാത്രം നിക്ഷേപിക്കാനുള്ളത് ഇതിന്റെ തൊട്ടപ്പുറത്താണ് മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. ആ മാർക്കറ്റിന്റെ ഭാഗത്ത് 3 മണിക്ക് ശേഷം ഈ ഭാഗത്തേക്ക് പിന്നീട് ആളുകൾ വരാറില്ല. ആ സമയത്താണ് ഇയാൾ ഈ കുട്ടിയുമായി ഇവിടേക്ക് വരുന്നത്. പിന്നീട് 3:30 ശേഷമാണ് ദൃശ്യങ്ങളിൽ ഈ മാർക്കറ്റിന്റെ അടുത്ത ഭാഗത്തുള്ള കടയുടെ മുന്നിൽ ഇയാൾ കുട്ടിയുമായി നിൽക്കുന്നത്. അവിടുത്തെ CCTVയിലുണ്ട്. അത് 3:30 ശേഷമുള്ള ദൃശ്യമാണ്. അതിനുശേഷം അയാൾ ഇവിടേക്ക് വന്നു. പിന്നീട് 6 മണിക്ക് ഈ മാർക്കറ്റിന് പുറം ഭാഗത്ത്, അതായത് ഈ ആലുവ മാർക്കറ്റിന്റെ പുറം ഭാഗത്ത് പോയി അയാൾ അടിയുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഇയാളൊപ്പം കുട്ടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ സമയത്തിന്റെ ഇടവേളയിൽ ഇവിടെ വന്ന് ഈ പ്രശ്നങ്ങൾ, ഇയാൾ ഈ കൊലപാതകം നടത്തി, അതിക്രൂരമായ കൊലപാതകം നടത്തി പോയി എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. പോലീസ് അക്കാര്യത്തിൽ കുറെ സ്ഥിരീകരണം നടത്തേണ്ടതുണ്ട്. അതിനുള്ള ചോദ്യം ചെയ്യലൊക്കെയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. 2, എന്തിന് ഇയാൾ ഈ കുട്ടിയെ കൊന്നു എന്നുള്ളതാണ്. അത് കുട്ടിയെ ദേഹോപദ്രവം ഏൽപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണോ അയാൾ ഇവിടേക്ക് കൊണ്ടുവന്നത്? അയാൾക്ക് അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. പക്ഷേ ആ കാര്യത്തിലൊക്കെ ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ പൂർത്തിയാകണം. കുട്ടിയുടെ ദേഹത്താകെ പരിക്കുകളുണ്ട്. അത് ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന്റെ പരിക്കുകളാണ് എന്ന് തോന്നിപ്പിക്കുന്ന പരിക്കുകളാണ്. പക്ഷേ പോലീസ് പറയുന്നത് പോസ്റ്റ്മോർട്ടം നടപടിയും ശാസ്ത്രീയ പരിശോധനാ ഫലവും വരാതെ ഇക്കാര്യത്തിലൊന്നും ഇപ്പോൾ ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. എന്തായാലും ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കും. കേരളം കണ്ണിമ വെട്ടാതെ നോക്കിയതാണ് ആ കുട്ടിയെ ജീവനോടെ കിട്ടണം എന്നുള്ളത്. പക്ഷേ 11:30 കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു വിവരം പുറത്തേക്ക് വരുന്നത്. മാർക്കറ്റിന് ആളൊഴിഞ്ഞ ഭാഗത്ത് മാലിന്യ കൂമ്പാരത്തിനിടയിൽ ഒരു ചാക്കിൽ കെട്ടിയ നിലയിൽ ഒരു കുട്ടിയുടെ മൃതദേഹമുണ്ട് എന്നുള്ളത് പിന്നീട് പോലീസ് എത്തി അത് തുറന്ന് പരിശോധിച്ച് അത് ഈ കാണാതായ കുട്ടിയുടെ തന്നെ ആണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ കുട്ടിയുടെ ഇൻക്വസ്റ്റ്, മണിക്കൂറുകൾ നീണ്ട ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. എന്തായാലും ഇനി ഈ സംഭവം ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ, അതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ ആളുകൾ പറയുന്നു. പക്ഷേ എന്തായാലും ഇക്കാര്യത്തിൽ പോലീസിന് ഒരു പരാതി ലഭിക്കുന്നത് 7 മണിയോടുകൂടിയാണ്. രക്ഷിതാക്കൾക്ക് കുട്ടി ആ വീട്ടിൽ നിന്ന് മിസ്സാവുന്നത് 3 മണിയോടുകൂടിയാണ്. ശരി ഷിജു, ഞാൻ തിരിച്ചെത്താം. വേഗം അനൂപിലേക്ക് പോവുകയാണ്.